ഹായ് കൂട്ടുകാരെ എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം ഇന്ന് നമുക്ക് വിക്ടേഴ്സ് ചാനലിൽ മലയാളത്തിൻ്റെ ക്ലാസ് ആയിരുന്നു അല്ലേ വഴിവിളക്ക് എന്ന പാഠഭാഗത്തിലെ സ്നേഹം എന്ന കവിതയാണ് നാം ഇന്ന് പഠിച്ചത് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം അതിനു മുമ്പ് ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ വഴിവിളക്ക് എന്ന പാഠഭാഗം തുടങ്ങുന്നത് ഈ രണ്ട് വരി കവിതയോടുകൂടിയാണ് ശ്രീ വള്ളത്തോൾ നാരായണമേനോൻ എഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ വരികളാണിത് വായിച്ചു നോക്കൂ ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ എന്താണ് ഇതുകൊണ്ട് കവി അർത്ഥമാക്കിയിരിക്കുന്നത് ഈ ലോകമാകുന്ന തറവാട്ടിലെ അംഗങ്ങൾ തന്നെയാണ് ചെടികളും പുല്ലുകളും ചെറിയ പുഴുക്കളും പൂക്കളും മരങ്ങളും അങ്ങനെ അങ്ങനെ ഈ ഭൂമുഖത്തുള്ള ജീവജാലങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് നോട്ട്ബുക്കിൽ എഴുതേണ്ടതാണിത് പുതിയ പാഠഭാഗമാണ് അപ്പോൾ പാഠത്തിൻ്റെ പേരും എല്ലാം ഭംഗിയിൽ എഴുതിയിട്ട് വേണം ഈ ചോദ്യം എഴുതാൻ കേട്ടല്ലോ ലോകമാകുന്ന തറവാട്ടിലെ കുടുംബക്കാർ ആരെല്ലാം ഉത്തരം കൂട്ടുകാരെഴുതിക്കോളൂ ചെടികൾ പുല്ലുകൾ പുഴുക്കൾ പക്ഷികൾ മൃഗങ്ങൾ പൂമ്പാറ്റകൾ തുമ്പികൾ വണ്ടുകൾ മീനുകൾ മരങ്ങൾ ഇനിയും കൂട്ടുകാർക്കറിയാവുന്നതുകൂടി ഇതോടൊപ്പം ചേർക്കാം കേട്ടോ അടുത്ത പ്രവർത്തനം എന്താണ് വ്യത്യസ്ത ഈണങ്ങൾ കണ്ടെത്തി കവിത ചൊല്ലി നോക്കൂ ഇവിടെ നാം സ്നേഹം എന്ന കവിത ക്ലാസ്സിൽ കേട്ടു ഈ കവിത സ്വന്തമായ ഒരു ഈണത്തിൽ നമുക്ക് ചൊല്ലി നോക്കാം ഇവിടെ സ്നേഹിച്ചതാദ്യമായി ആരെ ഞാൻ മിഴികളിൽ ചുണ്ടു ചേർത്തൊരെന്നമ്മയെ കവിത ചൊല്ലി പഠിപ്പിച്ചൊരച്ഛനെ വഴിയൊരുക്കുവാൻ വന്ന ഗുരുവിനെ ഇവിടെ സ്നേഹിച്ചതാദ്യമായി എന്തിനെ ചുവടു താങ്ങി തുണച്ചൊരി മണ്ണിനെ പിറവിയോടൊ കണ്ട നഭസിനെ മധുരമൂറും മനുഷ്യവജസ്സിനെ കിളികൾ വാഴ്ത്തുന്ന മുഗ്ധരാഗത്തിനെ കുളിരു ചൂടുന്ന സുപ്രഭാതത്തിനെ ഹൃദയരാഗം ചുവപ്പിച്ച സന്ധ്യയെ ഇരുളു നീക്കുന്ന സൗവർണ സൂര്യനെ അഴകിൽ മുങ്ങിയോരിന്ദ്രധനുസ്സിനെ അലിവു കാട്ടുന്ന കാർമേഘപാളിയെ നിഴൽ നിരത്തുന്ന നിശബ്ദരാത്രിയെ അഴലകറ്റുവാനെത്തും പകലിനെ ഇതുപോലെയോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടെത്തിയ വ്യത്യസ്തമായ ഈണത്തിലോ ചൊല്ലി നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ ഈ കവിത ചൊല്ലി നോക്കുമ്പോൾ നിങ്ങൾക്ക് പരിചിതമല്ലാത്ത പുതിയ പദങ്ങൾ കാണുന്നുണ്ട് അവ കണ്ടെത്തി വട്ടം വരയ്ക്കുക എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം കൂടാതെ അവയുടെ അർത്ഥവും നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട് നോട്ട്ബുക്കിൽ എഴുതണേ പുതിയ പദങ്ങൾ മിഴി കണ്ണ് തുണയ്ക്കുക സഹായിക്കുക നഭസ് ആകാശം വജസ് വാക്ക് ഇന്ദ്രധനുസ് മഴവില്ല് മുഗ്ധരാഗം മനോഹരമായ ഗാനം കാർമേഘം കറുത്ത നിറമുള്ള മേഘം സൗവർണ സൂര്യൻ സ്വർണ നിറമുള്ള സൂര്യൻ അഴൽ ദുഃഖം ഇരുള് ഇരുട്ട് ഹൃദയരാഗം സ്നേഹഗാനം ഇത് നോട്ട്ബുക്കിൽ എഴുതി നന്നായി പഠിച്ച ശേഷം കവിത ഒന്നുകൂടി വായിച്ചു നോക്കൂ നിങ്ങൾക്ക് ഇതിൻ്റെ ആശയം വേഗത്തിൽ മനസ്സിലാവും ഇനി അടുത്ത പ്രവർത്തനം കണ്ടെത്താം എഴുതാം ഇവിടെ പാഠഭാഗത്തിൽ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാം ഒന്നാമത്തെ ചോദ്യം എന്താണ് അമ്മ അച്ഛൻ ഗുരുനാഥൻ എന്നിവരെങ്ങനെയാണ് കുട്ടിയെ വളർത്തിയത് ഉത്തരം എങ്ങനെ എഴുതാം അമ്മ സ്നേഹമാകുന്ന ചൂട് പകർന്ന് വാത്സല്യത്തോടെ വളർത്തി അച്ഛൻ കവിത ചൊല്ലിപ്പഠിപ്പിച്ചു ഗുരു നല്ല വഴിയിൽ നടക്കാനും പഠിപ്പിച്ചു ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ
പ്രകൃതിയിലെ ഏതൊക്കെ അനുഭവങ്ങളെയാണ് കുട്ടി സ്നേഹിച്ചത്? ഉത്തരം എങ്ങനെ എഴുതാം? നോട്ട്ബുക്കിൽ എഴുതിക്കോളൂ. പിച്ചു വച്ച കാലം മുതൽ നടക്കാൻ സഹായിച്ച മണ്ണിനെ, ജനിച്ചപ്പോൾ മുതൽ കാണുന്ന ആകാശത്തിനെ, മനുഷ്യരുടെ മാധുര്യമുള്ള വാക്കുകളെ, കിളികളുടെ മനോഹരമായ പാട്ടിനെ, കുളിരി നിറഞ്ഞ പ്രഭാതത്തിനെ, സ്നേഹം കൊണ്ട് ചുവന്നുതൊടുത്ത സന്ധ്യയെ, ഇരുട്ടിനെ അകറ്റി സ്വർണ നിറത്തിൽ തിളങ്ങുന്ന സൂര്യനെ, മനോഹരമായ മഴവില്ലിനെ, ഭൂമിയോട് അലിവുകാട്ടി മഴ പൊഴിക്കുന്ന കാർമേഘങ്ങളെ, നിഴൽ നിരത്തി ശബ്ദമില്ലാതെ എത്തുന്ന രാത്രിയെ, ദുഃഖം തീർക്കുവാനെത്തുന്ന പകലിനെ തുടങ്ങി പ്രകൃതിയിലെ എല്ലാ അനുഭവങ്ങളെയും കുട്ടി സ്നേഹിച്ചു. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. നടക്കാൻ പഠിപ്പിച്ചത് ഭൂമിയാണ് എന്ന് സൂചിപ്പിക്കുന്ന വരി ഏത്? കവിതയിലെ ഏത് ഭാഗം, ഏത് വരി വായിക്കുമ്പോഴാണ് നടക്കാൻ, കുട്ടിയെ നടക്കാൻ പഠിപ്പിച്ചത് ഭൂമിയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്? ഉത്തരം എഴുതിക്കോളൂ. ഇവിടെ സ്നേഹിച്ചതാദ്യമായി എന്തിനെ, ചുവടു താങ്ങി തുണച്ചൊരി മണ്ണിനെ. ഈ വരികളിൽ നിന്നാണല്ലേ നമുക്കത് മനസ്സിലാകുന്നത്? അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്ത് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കുക. ഇത് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ ഈ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. താങ്ക് യു.